നമസ്കാരം. ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയ അദാനിയുടെ ഓഹരി അട്ടിമറി തെളിവ് സഹിതം പുറത്തുവന്നിട്ടും ചെറുവിരലനക്കാൻ കേന്ദ്ര സർക്കാരോ ധനമന്ത്രാലയമോ വിപണി നിയന്ത്രണത്തിന് ചുമതലപ്പെട്ട സെബിയോ തയ്യാറായില്ല. ഈ വിഷയത്തിൽ പ്രതിപക്ഷം തുടർച്ചയായി പാർലമെന്റിൽ ജെപിസി അന്വേഷണം ആവശ്യപ്പെടുകയാണ്. രാജ്യസഭയിലും ലോക്സഭയിലും മണിക്കൂറുകളോളം പ്രസംഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനി എന്ന ഒരു പേര് പോലും ഉച്ചരിച്ചില്ല. ഈ വിഷയം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലാണ് സുപ്രീംകോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. അദാനി ഗ്രൂപ്പിലെ നിക്ഷേപകർക്ക് പണം നഷ്ടമാവുന്നത് തടയാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് സെബിയോട് സുപ്രീംകോടതി ചോദിച്ചിരിക്കുന്നത്. കോടതിയെങ്കിലും ഈ വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുമോ എന്നാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ അതിഥികളായി പങ്കെടുക്കുന്നത് സിപിഐഎം പ്രതിനിധി എസ് കെ സജീഷ്, കോൺഗ്രസ് പ്രതിനിധി രാജു പി നായർ, ബിജെപി പ്രതിനിധി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് എന്നിവരാണ്. ആദ്യം സിപിഐഎം പ്രതിനിധി എസ് കെ സജീഷിലേക്കാണ്. ശ്രീ എസ് കെ സജീഷ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി കാണുകയാണ് പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിനായി പാർലമെന്റ് സെഷൻ ചേരുന്നു. വളരെ കൃത്യമായി അദാനിയുടെ കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് പറയുന്നു. ജെ പി സിയുടെ രൂപീകരണം വേണം, അതുപോലെ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് വളരെ കൃത്യമായി പ്രതിപക്ഷം ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. സഭയ്ക്കകത്തും പുറത്തും ആവശ്യപ്പെടലുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം രാജ്യസഭയിലും ലോക്സഭയിലും സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പക്ഷേ അദാനി എന്ന ഒരു വാക്കുപോലും പറഞ്ഞില്ല. ആ വിഷയമേ അദ്ദേഹത്തിൻ്റെ പരിഗണനയിൽ ഉണ്ടെന്ന് പോലും തോന്നിപ്പിക്കില്ലാത്ത വിധത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനം രാജ്യസഭയിൽ അതുപോലെ ലോക്സഭയിൽ നടന്നത്. കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് തൻ്റെ ഉറ്റ അനുയായിയായ അദാനി ഈ രാജ്യത്തോട് ചെയ്തിരിക്കുന്ന ഈ ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയിൽ കരിനിഴൽ വീഴ്ത്തിയ ആ നടപടിയെ ഒരു തരത്തിലും ഈ രാജ്യത്തിൻ്റെ ആശങ്ക അകറ്റുന്ന ഒരു വാക്കുപോലും പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായില്ല. ഈ ഘട്ടത്തിലാണ് സുപ്രീംകോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എങ്ങനെ കാണാം സുപ്രീംകോടതിയുടെ ഇടപെടലിനെ? സുപ്രീംകോടതിയുടെ ഇടപെടൽ എങ്ങനെ കാണാം എന്ന് ചോദിച്ചാൽ, സുപ്രീംകോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായി എന്ത് സംഭവിക്കുന്നു എന്നതിനെ ആസ്പദമാക്കി മാത്രമേ ആ കാര്യത്തിൽ നമുക്ക് മുൻകാല അനുഭവങ്ങൾ വെച്ച് മറുപടി പൂർണ്ണമായും പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ ഗൗരവമായി നാം കാണേണ്ടത്, നമ്മുടെ രാജ്യം ഇത്രമേൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വാക്കുപോലും പറയാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നതാണ്. പാർലമെൻറ്റിനകത്ത് പോലും രൂക്ഷമായ ചർച്ച ഉയർന്നു വരുമ്പോൾ ആ ചർച്ചയ്ക്ക് മറുപടി പറയാനോ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ വലിയ തട്ടിപ്പിൻ്റെ ഏതെങ്കിലും ഒരു നിലയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനോ സംവദിക്കാനോ എന്നും പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്നത് ഇവർ തമ്മിലുള്ള ഒളിച്ചുകളി വ്യക്തമാക്കുന്ന കാര്യമാണ്. അതായത് അദാനിക്ക് വേണ്ടിയാണ് ഈ രാജ്യം ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് മറ്റൊന്നും ആലോചിക്കാതെ തന്നെ പറയാൻ വേണ്ടി കഴിയും. ഇന്ത്യയുടെ സമ്പത്താകെ അദാനിക്ക് കൈമാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അദാനിക്ക് ഇത്രമേൽ വളരാൻ വേണ്ടി കഴിഞ്ഞത്. 2014 നരേന്ദ്രമോദിയൊപ്പം ഇന്ത്യയിലേക്ക് ഗുജറാത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് അദാനി പടർന്നു കയറാൻ വേണ്ടി തുടങ്ങുമ്പോൾ 1.5 ലക്ഷം കോടിയുടെ ആസ്തി മാത്രം ഉണ്ടായിരുന്ന അദാനി 2022 11.44 ലക്ഷം കോടി രൂപയുടെ വർധനവിലേക്ക് അദ്ദേഹത്തിൻ്റെ ആസ്തിയിൽ മാറ്റപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. എത്ര ശരവേഗത്തിലായിരുന്നു അദാനി എന്ന് പറയുന്ന വ്യവസായിയുടെ വളർച്ച ഈ രാജ്യത്തുണ്ടായത്. ഈ കാലഘട്ടത്തിൽ 23 മടങ്ങാണ് അദാനിയുടെ സാമ്പത്തിക വളർച്ച, വരുമാന വളർച്ചയുണ്ടായത്. എന്നാൽ ഇങ്ങനെ രാജ്യത്ത് ഒരാൾ വളരുമ്പോൾ സത്യത്തിൽ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ മൂന്നാമനായി ലോകത്തിൻ്റെ മുന്നിൽ വളർന്നു നിൽക്കുമ്പോൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കുന്ന കാര്യത്തിൽ അദാനിയെ ഒരു 15 പേരെ എടുത്താൽ ആദ്യത്തെ 15-ൻ്റെ ലിസ്റ്റിൽ പോലും കാണാൻ വേണ്ടി കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ രാജ്യത്തെ അദ്ദേഹത്തിന് കാഴ്ചവെക്കുന്നു എന്നത് മാത്രമാണ് ഈ ഭരണാധികാരികൾ ചെയ്തത്. അവരിൽ നിന്ന് ഉണ്ടാക്കുന്ന ഈ വരുമാനത്തിൽ നിന്ന്, ലാഭത്തിൽ നിന്ന് ഒരു പങ്ക് പോലും ഈ രാജ്യത്തേക്ക് എടുക്കാൻ വേണ്ടി തയ്യാറായില്ല. രാജ്യത്തെ ഇങ്ങനെ പണയം വെച്ച് അദ്ദേഹത്തിന് മുന്നേറാനുള്ള, അദാനിക്ക് മുന്നേറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, കൂട്ടുപ്രതികളാണ് ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി കഴിയും. അതാണ് ഓരോ മേഖലയും
राज्य तंत्र प्रधान ओर मेखल नियम काटिको अदानी काम इंतले विमान तुमुख मत कलपाड़ मत आस्ति इतना कईमा विदेश राज्य अदानी बिजन अंबासीडर इंटर प्रधानमंत्री सच्ची नाम का ऑस्ट्रेलिया कलकरीपाड़ अद्हे कंपनी अवे आरंभिका वीबो अवे कूड़े नरेंद्र मोदी सापति प्रतिसंधि अवे सहाय SBI वे निर्देश नल्क राज्य प्रधानमंत्री आगे एत्र अपकड़ नाम का ई कॉर्पोरेट वार्च की वी एपा इवर स्वीक नमुक ओर्म SBI टीम SBI तमिल लयनम क्यों कॉर्पोरेट को SBI कई पण वाईपा अत्रमे वाली तुगन वे कई SBI SBI टी लिचर वलिए बैंक अल बैंक लयिपच्छ SBI वलुदी कॉर्पोरेट पणकान्ल समीपन स्वीक इंडियन आस्ति मुर् वांगूटी इंट पण उपयोग पण उपयोग कॉर्पोरेट पण पुमेखल बैंक नल्कि आ पण उपयोग इंटर एयरपोर्ट तुमुख मत पुमेखल स्थापना इंट प्रकृति सपत् इवर को अगे मतवल अद विदेश कलपण को निक्षेप आ निक्षेप इंडियन मार्केट इंडियन अदानी ओहरी ओहरी ईर प्रवर्तन कूड़िया इतम ओहरी विलपन मानदंड आ मानदंड वो विदेश मौरीष्यस मत कलपण पेर स्थल षेल कंपनी आेल कंपनी निक्षेप कोटानुकोटि कलपण ई षेर वांगा वी अदानी की वे उपयोगपूर्ण इतना काच्चकार निवल കൂട്ട് കക്ഷിയായി കൂട്ട് പതിയായി നിന്നു എന്നതാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ചെയ്തത് ഇത് നമ്മൾ വിശാലമായി ചർച്ച ചെയ്തു പോകേണ്ട കാര്യമില്ല കാരണം അഭിമുഖീകരിക്കുന്ന കൂട്ട് പ്രതികളാണ് ബിജെപി പ്രതിനിധി അഡ്വക്കേറ്റ് ശ്രീകാന്തിലേക്ക് പോവുകയാണ് ശ്രീകാന്ത് ഇതാണ് പ്രതിപക്ഷം നിങ്ങൾക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം അദാനി എന്ന് പറയുന്നത് ഇപ്പോൾ ലോകം കണ്ട ഒരു സാമ്പത്തിക കുറ്റവാളി എന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത് മോദിക്കൊപ്പം വളർന്ന മോദി പ്രധാനമന്ത്രി പദത്തിൽ ഇത്ര വർഷം പിന്നിടുമ്പോൾ അതുപോലെ വലിയൊരു സാമ്പത്തിക ലോകം കെട്ടിപ്പടുക്കുകയായിരുന്നു സാമ്പത്തിക സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണ് അദാനി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ഇപ്പോൾ ഈ രാജ്യത്തെ നിക്ഷേപകരെ മുഴുവൻ കരിനിഴൽ ആഴ്ത്തിക്കൊണ്ട് അവരുടെ ആശങ്കകൾ വലിയ രീതിയിൽ അവരെ ആശങ്കയിലേക്ക് തള്ളിവിട്ടുകൊണ്ടുള്ള ഒരു സമീപനം അദാനിയിൽ നിന്നുണ്ടാകുമ്പോൾ ഈ അദാനിയെ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ പാടുപെടുന്നത് എന്ന് സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ് ഈ നിക്ഷേപകരുടെ നിക്ഷേപകർക്ക് ആറ് സംരക്ഷണം നൽകും അങ്ങനെ സംരക്ഷണം നൽകാൻ കഴിയുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ടോ എന്നിട്ട് സെബിയോട് തിങ്കളാഴ്ച റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമുക്കറിയാം ഈ ഓഹരി വിപണിയിലെ വളരെ കൃത്യമായി ഇടപെടേണ്ട ഓഹരി വിപണിയെ നിയന്ത്രിക്കേണ്ട ബാധ്യതയുള്ള സെബി ഈ 10-15 ദിവസമായിട്ടും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല ജനങ്ങൾക്ക് വിശ്വാസകരമാകുന്ന വിധത്തിൽ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല സുപ്രീം കോടതി പറയുന്നതോടുകൂടി കൊണ്ട് മാത്രം സെബി ഇത്തരത്തിൽ ഈ അദാനിയുടെ കള്ളത്തരം പിടിക്കാനും അവരെ നിയന്ത്രിക്കാനുമുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നീക്കത്തിന് നിങ്ങൾ തയ്യാറാകുമോ ദനഹത്തെ ഞാൻ അദാനി ഗ്രൂപ്പിന്റെ വക്താവായിട്ടല്ല ഇവിടെ ഇരിക്കുന്നത് ഞാൻ ബിജെപിയുടെ പ്രതിനിധിയായിട്ടാണ് ബിജെപി അദാനി ഗ്രൂപ്പില് ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല ബിജെപിയുടെ ആരുമല്ല അദാനി അദാനി ഒരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടും അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും അദ്ദേഹം വളർന്നിട്ടുണ്ടാകാം അതിൽ ബിജെപി ഏതെങ്കിലും തരത്തിൽ അവിഹിതമായിട്ട് അദ്ദേഹത്തെ സഹായിച്ചു എന്ന് പറയാൻ ഇതുവരെ ഒരു തെളിവും പ്രതിപക്ഷത്തിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല വെറുതെ ഇല്ലാതെ ഈ അദാനിയുടെ പേര് പറഞ്ഞ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ US ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു റിസർച്ച് കമ്പനി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബിജെപിയും കൂടി പ്രത്യേകിച്ച് ബിജെപിയുടെ കറകളഞ്ഞ നേതാവ് അഴിമതിയുടെ ആരോപണങ്ങൾ ഇതുവരെ കേൾക്കാത്ത നരേന്ദ്രമോദിയെ കൂട്ടി അദാനിയുമായിട്ട് കൂട്ടിക്കെട്ടി
ജനമധ്യത്തിൽ താറടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതൊന്നും ഇവിടെ വില പോകില്ല. ബി ജെ പി നരേന്ദ്രമോദിയും അദാനിയും തമ്മിൽ എന്തെങ്കിലും തരത്തിൽ അവിഹിതമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ഇതുവരെ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോ നാട്ടിൽ പല കാര്യങ്ങളും നടക്കും, പുതിയ പുതിയ കാര്യങ്ങൾ വരും. ആ കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ എന്ന നിലയ്ക്ക് ഇടപെടേണ്ട സമയത്ത് കൃത്യമായിട്ട് ഇടപെടൽ ബി ജെ പി സർക്കാർ നടത്തിയിട്ടുണ്ട്, നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള അദാനി ഗ്രൂപ്പിനെതിരായിട്ട് ഉയർന്നിട്ടുള്ള ആക്ഷേപങ്ങളെ സംബന്ധിച്ച് അതിന്റെ ബന്ധപ്പെട്ട വകുപ്പ് അതിനെ കുറിച്ചിട്ടുള്ള പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന് ഒരു പ്രശ്നമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാര് ഇപ്പൊ നടത്തുന്ന ആദാനിയെയാണ് ഇപ്പൊ ഇപ്പോ മുൻനിർത്തിയിട്ട് ബി ജെ പിക്ക് എതിരായിട്ട് ഒന്ന് ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിനു മുമ്പേ ഈ ആദാനി വന്നതോടുകൂടിയിട്ട് ഈ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അംബാനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉറച്ചിട്ടുണ്ട്. കുറച്ചു മുമ്പേ അംബാനിക്കെതിരായിട്ടായിരുന്നു അംബാനിയും ബി ജെ പി എന്നായിരുന്നു. അതിപ്പോ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആദാനിയും ബി ജെ പി ആദാനി മോദി എന്ന നിലക്കാണ് കോൺഗ്രസും സി പി എമ്മും നടത്തുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും അവരുടെ പ്രഖ്യാപിത നിലപാടെന്ന് പറയുന്നത്, അവരുടെ സമീപനം എന്ന് പറയുന്നത്, അവർ എക്കാലത്തും നിക്ഷേപകർക്കെതിരെയാണ്. ആരെങ്കിലും 4 പൈസ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അവരെ ശത്രുവായിട്ട് കാണുന്നതാണ്. ഇന്ത്യയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആദാനിക്ക് മുമ്പേ അംബാനിയായിരുന്നു സി പി എമ്മിന്റെ ശത്രു. പക്ഷെ അവർ പറയുന്നതേ ഉള്ളൂ, പുറത്ത് പറയുന്നതേ ഉള്ളൂ, പരസ്യമായിട്ട് ശത്രു എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അകത്തെന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതിനു മുമ്പേ ടാറ്റ ബിർളമാരായിരുന്നു. ഇവിടെ ടാറ്റ ബിർളമാർക്കെതിരായിട്ട് എന്തുമാത്രം പുകമറിയാണ് സൃഷ്ടിച്ചത്, എന്തൊക്കെ ആക്ഷേപങ്ങൾ പറഞ്ഞു. ആ ടാറ്റ ബിർളമാരെ കണ്ടാല് കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് പറയുന്ന ടീമായിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റുകാര്. ഇപ്പൊ ടാറ്റ ബിർള പ്രശ്നമില്ല, ടാറ്റക്കാര് കേരളത്തിന് മനസ്സറിഞ്ഞ് കവിഞ്ഞ് ഇവിടെ ഹോസ്പിറ്റൽ ബിൽഡിംഗ് കൊടുക്കുമ്പോ അത് സ്വീകരിക്കാൻ പറ്റും. ഇതിനു മുമ്പേ അങ്ങനെ ആയിരുന്നില്ല. ടാറ്റയായിരുന്നു പ്രധാനപ്പെട്ട ശത്രു, അതിനുശേഷം ബിർള, അതിനുശേഷം അംബാനി, ഇപ്പൊ അദാനി. അതായത് താങ്കൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, താങ്കൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ബി ജെ പിക്ക് അദാനിയെ സംരക്ഷിക്കേണ്ട, കെ ശ്രീകാന്ത്, ബി ജെ പിക്ക് അദാനിയെ സംരക്ഷിക്കേണ്ട യാതൊരു ബാധ്യതയുമില്ല. അത്തരത്തിലൊരു തെളിവ് ബി ജെ പിയും അദാനിയും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് പറയുന്നതിന്റെ തെളിവൊന്നും ഇല്ല എന്നാണ് താങ്കൾ പറയുന്നത്. എങ്കിൽ രാജ്യത്തെ 2 പൊതുമേഖലാ സ്ഥാപനങ്ങൾ LIC അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഇവരുടെ പണം എന്തിനാണ് ഇവരുടെ ഓഹരിയായി എടുക്കുന്നത്? അങ്ങനെ ഒരു ബന്ധമില്ലെങ്കിൽ രാജ്യത്തിന്റെ 2 പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇത്തരത്തിൽ കൊള്ളയടിക്കാൻ ആരാണ് അനുമതി നൽകുന്നത്? അവരുടെ ഓഹരിയായിട്ട് എടുക്കുന്നതല്ല, അതിന് നിയമാനുസൃതമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതില് സർക്കാർ എന്ന നിലക്കോ ഭരിക്കുന്ന പാർട്ടി എന്ന നിലക്കോ ബി ജെ പി അതിൽ ഇടപെട്ടിട്ടില്ല. അതാണ് ശരി ശരി ശരി. ഞാൻ താങ്കളിലേക്ക് വരാം. അഡ്വക്കേറ്റ് രാജു പി നായർ, ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു വെക്കുന്നത് വളരെ, ശ്രീകാന്ത് അങ്ങയിലേക്ക് വരാം. ഇപ്പോൾ രാജു പി നായരിലേക്ക് പോകുകയാണ്. രാജു പി നായർ, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള CPM ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ അദാനിയെയും അതുപോലെ മോദിയെയും ക്രൂശിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയതിന് ഏതെങ്കിലും വിധത്തിൽ തെളിവുണ്ടോ എന്നെല്ലാമാണ് അവർ ചോദിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്താൻ കഴിയുക? അല്ല, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് ഈ ബി ജെ പിക്ക് അദാനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ്. പക്ഷെ അദാനിയുടെ ഈ ഷെൽ കമ്പനീസിനെ സംബന്ധിച്ച് ഈ മണി ലോണ്ടറിങ് നടത്തുന്നത്, ടാക്സ് ഹെവൻസിലൂടെ മണി ലോണ്ടറിങ് നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം ഹിൻഡൻബർഗിൻ്റെ പ്രതിനിധി പറഞ്ഞത് ബി ജെ പിയുടെ IT സെല്ല് ഒരേ അക്ഷരത്തെറ്റുള്ള ഇത് വെച്ചുകൊണ്ട്, ട്വീറ്റ് വെച്ചുകൊണ്ട് ഹിൻഡൻബർഗിനെ ആക്രമിക്കുന്നതാണ്. അപ്പോൾ ബി ജെ പിക്ക് അദാനി എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്നുള്ളത് അവരുടെ അണികളുടെ റെസ്പോൺസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ തെളിവിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. തെളിവിൻ്റെ കാര്യത്തിന് ഞാൻ പിന്നീട് വരാം. പക്ഷേ ഒരു പാർലമെൻറ്റിനകത്ത് ഒരു MP എഴുന്നേറ്റ് നിന്ന് പ്രധാനമന്ത്രിയോട് നേരിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തന്നെ തകരുന്ന രീതിയിൽ നിലനിൽക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരു MP, അത് ഒരു, ഞാൻ രാഹുൽ ഗാന്ധിയെ വെറും ഒരു MP എന്ന് ഞാനിപ്പോൾ വിശേഷിപ്പിക്കുക, 543 ഒരു MP ചോദിച്ചിട്ട് അത് സംബന്ധിച്ചുള്ള ഒരു മറുപടിയിൽ 78 മിനിറ്റ് സംസാരിച്ച പ്രധാനമന്ത്രി അദാനി എന്ന് പറഞ്ഞൊരു വാക്കുച്ചരിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ? എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് ഒരു പാർലമെന്റിനകത്തു നിന്നൊരു ചർച്ചയിൽ പോലും പറയാൻ പോലും വെറുതെ പറയാൻ പോലും ഭയക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഇവിടെ ശ്രീ സജീഷ് സൂചിപ്പിച്ചു അംബാസഡറാണെന്ന്, അദാനിയുടെ അംബാസഡറാണെന്ന്. അദാനി അംബാസഡറല്ല, അദാനിയുടെ എന്താ പറയുക, നമ്മുടെ കോൺട്രാക്ടറാണ് അല്ലെങ്കിൽ അതിൻ്റെ സെയിൽസ് മാനേജറാണ് നരേന്ദ്രമോദി. എനിക്ക് പ്രധാനമന്ത്രിയെക്കുറിച്ച് അങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. അദാനിയുടെ സെയിൽസ് മാനേജറാണ് നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധി ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്, 5 ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. അതിന് ഇന്നുവരെ ആരും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. എങ്ങനെയാണ് നരേന്ദ്രമോദി ചെല്ലുന്ന ഓരോ വിദേശയാത്രയിലും അദാനി എത്ര വിദേശയാത്രയിൽ നരേന്ദ്രമോദിയോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്? 1, 2, അദാന പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് മുൻപും പിൻപുമായി നരേന്ദ്രമോദി അദാനി സഞ്ചരിച്ചിട്ടുള്ള യാത്രകൾ ഏതൊക്കെയാണ്? 3, അതിനുശേഷം വന്നിട്ടുള്ള കോൺട്രാക്റ്റുകൾ ഏതൊക്കെയാണ്? മനസ്സിലായില്ലേ? പിന്നെ ബി ജെ പിക്ക് അദാനി എത്ര ഫണ്ട് ഈ കാലയളവിൽ നൽകിയിട്ടുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചു. ഇതുവരെ അതിന് മറുപടിയില്ല. നമ്മുടെ മുന്നിൽ എത്രയോ തെളിവുകളും എത്രയോ വാർത്തകളും നമ്മുടെ മുന്നിലുണ്ട്. ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള, ശ്രീലങ്കയിൽ MMS ഫെർണാൻഡോ എന്ന് പറയുന്ന അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചീഫ് അവിടുത്തെ പാർലമെൻ്ററി പാർട്ടിയുടെ പാനലിന് മുമ്പിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, രാജപക്ഷെ, അന്നത്തെ പ്രധാനമന്ത്രി എന്ന രാജപക്ഷെ എന്നോട് ഈ 550 MW ഇലക്ട്രിസിറ്റി കോൺട്രാക്റ്റ് അദാനിക്ക് നൽകണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പോലും നിഷേധിച്ചിട്ടില്ല. നിഷേധിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയുള്ള ഓസ്ട്രേലിയയിലെ കാര്യം പറഞ്ഞു. അവിടെ കൊണ്ടുപോയി 1000 കോടിയാണ് SBI ലോൺ കൊടുത്തത്. അത് സംബന്ധിച്ച് തന്നെ നരേന്ദ്രമോദിയുടെ ഇടപെടലിനെ സംബന്ധിച്ച് വാർത്തകളുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ അദ്ദേഹം പോകുന്നു. ബംഗ്ലാദേശിൽ ചെല്ലുമ്പോൾ അദ്ദേഹം സൈൻ ചെയ്യുന്ന കോൺട്രാക്ട് അദാനിക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ 6 എയർപോർട്ടുകൾ ഒരുമിച്ച് ഒരു ബിഡറിന് കൊടുക്കാനായിട്ട് വ്യവസ്ഥയുണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഒരു ബിഡറിന് 2 എയർപോർട്ടുകളിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ടായിരുന്ന സമയത്ത് ആ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് അദാനിക്ക് 6 എയർപോർട്ടുകൾ നൽകി. തന്ത്രപരമായിട്ടുള്ള എയർപോർട്ടുകളാണ് നൽകിയിരിക്കുന്നത്, ആലോചിച്ച് നോക്കണം. അവിടുത്തെ മുഴുവൻ ഇതിന് മുൻപുള്ള എക്സ്പീരിയൻസ് വേണം, ഈ എയർപോർട്ട് മാനേജ് ചെയ്യുന്നതിനുള്ള പരിചയം വേണമെന്നുള്ള വ്യവസ്ഥ റദ്ദാക്കി. ഇതിലൊക്കെ അപ്പുറം ഒരു ക്രോണി ക്യാപിറ്റലിസത്തിന് എന്ത് തെളിവാണ് ചോദിക്കുന്നത്? ഇനി നരേന്ദ്രമോദിയും അദാനിയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വരണോ? അവരൊരുമിച്ച് നല്ല എന്താ പറയുക, മറ്റേ ഈ ചങ്ങാതികളായിട്ടിരുന്ന് വളരെ ലെഷറിൽ പോകുന്ന ഫ്ലൈറ്റിൽ പോകുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. അതാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ഉയർത്തി കാണിച്ചത്, മനസ്സിലായി? അതുൾപ്പെടെ കാണിച്ചു. ഇത്രമാത്രം തെളിവുകൾ, ഇത്രമാത്രം സംസാരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നിട്ട് BJP ഇപ്പോഴും തെളിവുകൾ ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ്? ഇവർക്ക് എന്താണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഇവർക്ക് എന്തെങ്കിലും പറയാനുള്ള ഒരു മോറൽ, ഒരു ധാർമ്മികമായിട്ടുള്ള കാര്യമുണ്ടോ? അതില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. ഈ നടന്നിട്ടുള്ള വിദേശയാത്രകൾ, ആ വിദേശയാത്രകളുടെ തുടർന്നുണ്ടായിട്ടുള്ള കോൺട്രാക്റ്റുകൾ, അതിന് മുൻപും പിൻപും, അതിനുശേഷം ഈ എനർജി പ്രോജക്റ്റ് വന്നു, ഹൈഡ്രജൻ എനർജി ഉൾപ്പെടെ, അതിന് അപ്പോൾ തന്നെ നരേന്ദ്രമോദി അദാനി പറയുന്നതനുസരിച്ച് ബജറ്റ് വരുത്തുക. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ബജറ്റിലെ സബ്സിഡി പോലും അദാനി പറഞ്ഞു കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയല്ലേ? അതല്ലേ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്? ഇത്രമാത്രം ഒരു ക്രോണി ക്യാപിറ്റലിസം, ഇതിലും ഇതായിട്ട് ഒരു മുതലാളിത്ത ചങ്ങാത്തം എങ്ങനെയാണ് പുറത്തു വരിക? വളരെ ഗ്ലെയറിംഗ് ആയിട്ട് ഇന്ത്യയുടെ മുമ്പിൽ ഇന്ന് നരേന്ദ്രമോദിയും അദാനിയും കൂടിയുള്ള ചങ്ങാത്തം. അതിന് ഇന്ത്യയുടെ നികുതിദായകർ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഏൽക്കേണ്ടി വരുന്ന വലിയ റിസ്ക് അതുൾപ്പെടെ പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള LIC, അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള SBI ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന ഫേവറിറ്റിസം കാണിച്ചുകൊണ്ട് അദാനിക്ക് വേണ്ടി കൊടുക്കുകയാണ്. നാളെ അദാനി ഈ രാജ്യത്തു നിന്ന് ഓടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അദാനി മാത്രമുള്ള തകർച്ചയല്ല, ഇന്ത്യയുടെ തകർച്ചയായിട്ട് മാറുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുള്ള നരേന്ദ്രമോദിയുടെ നയങ്ങളാണ്. രാജപ്പി നായർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ഇതാണ് രാജ്യം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. ശ്രീ രാജപ്പി നായർ, എന്ത് തെളിവ് എന്ന് ചോദിക്കുമ്പോൾ പ്രകടമായ തെളിവുകൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുകയാണ്. നോക്കൂ, LIC കാര്യത്തിൽ 30,000-ത്തിലേറെ കോടി രൂപയാണ് LIC നിന്നും കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും 27000 കോടി രൂപ. ഈ എയർപോർട്ടുകളുടെ കാര്യം എടുത്താൽ 6 എയർപോർട്ടുകളാണ് ഒറ്റയടിക്ക് അദാനിക്ക് കൊടുക്കുന്നത്. വളരെ കൃത്യമായി നീതി ആയോഗും കേന്ദ്ര മന്ത്രാലയത്തിന്റെ എല്ലാം വളരെ കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. രണ്ട് എയർപോർട്ടിൽ കൂടുതൽ ഒരു കുത്തകയ്ക്ക് നൽകരുത് എന്ന്. ഇത് ആർക്കു വേണ്ടിയാണ് ഈ നിയമങ്ങൾ നിങ്ങൾ മാറ്റി എഴുതിയത്? പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അവരുടെ അത്തരത്തിൽ അവരുടെ ഓഹരി വിൽക്കുമ്പോൾ കൃത്യമായി ധനമന്ത്രാലയത്തിന്റെ അനുമതി വേണ്ടേ? നീതി ആയോഗിന്റെ അനുമതി വേണ്ടേ? ഇതെല്ലാം ആരാണ് കൊടുക്കുന്നത്? നിങ്ങൾ ബന്ധത്തിന് തെളിവ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കാണുന്ന പ്രത്യക്ഷമായ തെളിവുകളാണ് ഇതെല്ലാം. കഴിഞ്ഞോ? ചോദ്യം എന്നോടാണല്ലോ ഉത്തരം പറയാനുള്ള സമയം. തങ്ങൾക്ക് മറുപടി പറയാം. മൂന്നാള് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ തയ്യാറാണ്. ശ്രീ രാജപ്പി നായർ, ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ശ്രീകാന്ത് മറുപടി പറയട്ടെ. തീർച്ചയായും നിങ്ങൾക്ക് മറുപടി പറയാൻ കാണും. ആദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ പുകമറ സൃഷ്ടിച്ച് ഇവിടെ നിയമം ലംഘിച്ച് ഏതെങ്കിലും തരത്തിൽ അവിഹിതമായിട്ട് അദാനി ഗ്രൂപ്പിന് എന്തെങ്കിലും BJP സർക്കാർ, അത് ഏത് സംസ്ഥാനത്തിലാണെങ്കിലും ശരി, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ആണെങ്കിലും ശരി, നിയമം വിട്ടിട്ട് നിയമം ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഫേവർ ഈ അദാനി ഗ്രൂപ്പിന് നടത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം എവിടെയെങ്കിലും നിയമപരമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഇല്ലാത്ത പുകമറ സൃഷ്ടിച്ച് പറയട്ടെ. ഇന്നല്ലേ ഇന്ന് വന്നത്? വേറെയാ ഇന്ന് രണ്ട് കേസുകൾ കൊടുത്തത്. നിങ്ങൾ സമാധാനത്തിൽ കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇങ്ങനെ അക്ഷമരാവരുത്, നിങ്ങൾ പറയുന്നത് കേൾക്കൂ. നിങ്ങളിങ്ങനെ വല്ലാണ്ടങ്ങ് അക്ഷമരായിട്ട് കാണേണ്ട കാര്യമില്ല. ഒരു കേസും സർക്കാരിനെതിരായിട്ട് നിയമവിരുദ്ധമായിട്ട് ഏതെങ്കിലും ഫേവർ അദാനി ഗ്രൂപ്പിന് കൊടുത്തു എന്ന് പറഞ്ഞ് ആരും കൊടുത്തിട്ടില്ല. പിന്നെ ഈ കൊടുത്തിട്ടുള്ളതെല്ലാം അത് ടെൻഡർ വിളിച്ചിട്ടാണ്, ടെൻഡർ വിളിച്ച്. അപ്പൊ ടെൻഡർ വിളിക്കുമ്പോ അതിലേതെങ്കിലും തരത്തില് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ, നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, അതിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള പോളിസിക്ക് എതിരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ടെൻഡറിൽ പങ്കെടുത്ത മറ്റു ആൾക്കാരുണ്ടാവും. അവര് ചോദ്യം ചെയ്തിട്ടില്ല. മറ്റു കമ്പനികളുണ്ട്. ഇത് സ്വകാര്യമായിട്ട് രാത്രികാലത്ത് പോയിട്ട് കോൺട്രാക്ട് കൊടുക്കുന്നതല്ല. പരസ്യമായിട്ട് പത്രപരസ്യം കൊടുത്ത്, എല്ലാ പരസ്യങ്ങളും കൊടുത്ത്, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാം സുതാര്യമായിട്ടാണ് ചെയ്യുന്നത്. അതിലേതെങ്കിലും തരത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ അത് സർക്കാരിന് മുമ്പിൽ ആക്ഷേപം കൊണ്ടുവരാം, പരാതി കൊടുക്കാം. ഇവിടെ കോടതികളുണ്ട്, കോടതികളെ സമീപിക്കാം. ആരും തന്നെ ഒരാളും അതിനെ ചോദ്യം ചെയ്തിട്ടില്ല. ടെൻഡറിൽ പങ്കെടുത്തേക്ക് ആ നടപടിയിലേക്ക് പോയതിനു ശേഷം നമുക്ക് സംസാരിക്കാം. അതായത് ഹിമാചൽ പ്രദേശിൽ അദാനി ബിൽബർ ഗ്രൂപ്പിന്റെ വെയർഹൌസിൽ ഉത്തരം പറയട്ടെ. നിങ്ങൾ ഇങ്ങനെ അക്ഷമരായിട്ട് കാണേണ്ട കാര്യമല്ല. താങ്കൾ വസ്തുതാവിരുദ്ധമായി സംസാരിക്കുന്നത് കൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്. ഹിമാചൽ പ്രദേശിന്റെ GST വിഭാഗം ഇന്നലെ അദാനി ബിൽബർ ഗ്രൂപ്പിന്റെ ഗോഡൌണുകളിലെല്ലാം റെയ്ഡ് നടത്തി. ഇന്ന് കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് കേന്ദ്ര നികുതി വിഭാഗം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അത്തരത്തിൽ ഒരു പരിശോധനയും അദാനിയുടെ വിൽമർ ഗ്രൂപ്പിൽ വേണ്ട എന്ന്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇത് പരസ്യം ഇത്രയധികം അദാനി മോദി ബന്ധം, വളരെ BJP ബന്ധം വളരെ കൃത്യമായി രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസരത്തിലാണ് ഇത്തരത്തിൽ ഒരു സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് കേന്ദ്ര നികുതി വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. താങ്കൾ അറിഞ്ഞില്ലേ അക്കാര്യം? ഞാൻ പറയാനുള്ള സമയം തരും. നിങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇങ്ങനെ വളഞ്ഞിട്ടിട്ട് ചോദ്യം ചോദിച്ചാൽ പോരല്ലോ. ഞാൻ പറയുന്നതിന് ഉത്തരം പറയാൻ കേൾക്കാനുള്ള ക്ഷമയും സമയവും കൂടി തരണ്ടേ? നിങ്ങൾ ഇങ്ങനെ ചോദ്യശരങ്ങൾ മാത്രമായിട്ട് ഉന്നയിക്കാൻ ഇതെന്താ ചോദ്യ ഉത്തരവാദിയോ? നിങ്ങൾ ചോദ്യം മാത്രം ചോദിക്കുക. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ചോദ്യം ചോദിക്കുന്നു, നരേന്ദ്രമോദി ഉത്തരം പറയുമ്പോ അങ്ങേരില്ല. അതാണല്ലോ ഇത്, ചോദ്യം ചോദിച്ചു പോവുക. ഉത്തരം കേൾക്കാൻ സമയമില്ല, ക്ഷമയില്ല, അത് പാടില്ല. ചോദ്യം ചോദിച്ചാൽ ഉത്തരം കേൾക്കാനുള്ള ക്ഷമ ഉണ്ടാവണം, സമയം ഉണ്ടാവണം, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കരുത്. ഞാൻ പറയാം, ഇവിടെ ഈ രാജ്യത്ത് അദാനിയോട് ആർക്കെങ്കിലും മമത കൂടുതൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനാണ്. ഇവിടെ വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം പോർട്ട് ആരാണ് കൊടുത്തത്? ഉമ്മൻചാണ്ടിയാണ് കൊടുത്തത്. ഉമ്മൻചാണ്ടി സർക്കാരാണ്. നേരത്തെ രാജു P. നായർ പറയുന്ന കോൺഗ്രസ്സുകാരൻ പറഞ്ഞ
വാക്കുകൾ ഞാൻ അതിനേക്കാൾ രൂക്ഷമായിട്ട് പറയാൻ അറിയാത്തതല്ലേ? നാടിന്റെ പ്രധാനമന്ത്രിയാണ് ഈ ഈ സമയം വരെ ഒരു ആക്ഷേപവും ഒരു ആരോപണവും നിലനിൽക്കാത്ത ഒരു പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണോ വളരെ മോശമായിട്ട് പറഞ്ഞത്? രാജു പി നായരുടെ ഭാഷയിൽ പറയുന്നുണ്ടെങ്കിൽ ഈ വിഴിഞ്ഞം പോട്ട് കൊടുത്ത ഉമ്മൻചാണ്ടി ഈ അദാനിയുടെ കൂലിക്കാരനാണോ? അദാനിയുടെ ചുമടുകാരനാണോ? ആ സമയത്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രി അന്ന് സി പി എമ്മിന്റെ നേതാവാണ്. 6,000 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി ആയപ്പോ എന്താ കണ്ടത്? മുഖ്യമന്ത്രി ആയപ്പോ നാം കണ്ടിട്ടുള്ളത് ഈ അദാനി സി പി എമ്മിന്റെ എ കെ ജി സെന്ററിൽ നിന്ന് പുറത്തു വരുന്ന പടമാണ് കണ്ടത്. സി പി എമ്മിന്റെ ആ നേതാവ് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ രണ്ട് കൈയോടെ തൊഴുത് ആ അദാനിയുടെ മുമ്പിൽ നിൽക്കുന്ന പടമാണ് നാം കണ്ടത്. സിപിഐഎം അദാനിയുടെ മുൻപിൽ തൊഴുതോ ഇല്ലയോ എന്നുള്ളത് എസ് കെ സജീഷ് മറുപടി പറയും. ശ്രീ എസ് കെ സജീഷ്, സിപിഐഎമ്മിന് അദാനിയുടെ മുന്നിൽ തൊഴേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ? ശ്രീ എസ് കെ സജീഷ്, അപ്പൊ ആദാനിയോടുള്ള ഏതെങ്കിലും ശ്രീകാന്ത്, എസ് കെ സജീഷിലേക്ക് പോകട്ടെ, എസ് കെ സജീഷിലേക്ക് പോകട്ടെ. താങ്കൾ വലിയൊരു ആരോപണമല്ലേ ഉന്നയിച്ചത്? എനിക്ക് പറയേണ്ടി വരും എന്താണ് ഒരു കാര്യം. ഇതില് ഞാൻ കേട്ടില്ല. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശ്രീ ശ്രീകാന്തിന്റെ ചില ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾക്ക് മറുപടിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകാം. ഒന്ന്, ഇവർ ആവർത്തിച്ചു പറയുകയാണ് ഇതുവരെ ഒരു അഴിമതി ആരോപണം കേൾക്കാത്ത പ്രധാനമന്ത്രി, അഴിമതി ഇല്ലാത്ത രാജ്യം എന്നൊക്കെ പറയുകയാണ്. അഴിമതിയുടെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ ദുഷിച്ച പല കാര്യങ്ങളുടെയും പേര് മാറ്റിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യം കേട്ട ഏറ്റവും ജനാധിപത്യത്തിലെ വൃത്തികെട്ട പദമായിരുന്നു കുതിരക്കച്ചവടം. എം എൽ എമാരും എം പിമാരും പണം വാങ്ങി പ്രലോഭനങ്ങളിൽ കാലുമാറുന്നതിനെയാണ് കുതിരക്കച്ചവടം എന്ന് പറയുക. അതിനെ ഇവർ മനോഹരമായി ഓപ്പറേഷൻ കമല എന്ന് വിശേഷിപ്പിച്ചു. ഇപ്പോൾ അഴിമതി എന്ന് പറയുന്ന ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൈമാറുന്ന ഈ ക്രോണി ക്യാപിറ്റലിസ്റ്റിൻ്റെ കാലത്തെ പ്രവർത്തനത്തെ ഇവർ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന ഓമന പേരിട്ടുകൊണ്ട് സ്വകാര്യവൽക്കരണത്തിലൂടെ രാജ്യത്തിൻ്റെ സമ്പത്ത് കൈമാറുന്നു. അങ്ങനെ കൈമാറുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് അത് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത് എങ്ങനെ കിട്ടുന്നു എന്ന് അറിയാതിരിക്കാൻ പുതിയ സംവിധാനം കൊണ്ടുവരുന്നു. അതാണ് ഇലക്ഷൻ ബോണ്ട് എന്ന്. ഇലക്ഷൻ ബോണ്ടിലേക്ക് ഈ കോർപ്പറേറ്റുകൾ കൊടുക്കുന്ന പണം എത്രയെന്ന് പുറം ലോകത്തിന് അറിയാൻ വേണ്ടി പറ്റില്ല. വിവരാവകാശം പോലും ഉപയോഗിച്ച് കണ്ട് അറിയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഇവർ സമ്പത്ത് സമ്പാദിക്കുന്നു. അതിലൂടെ രാജ്യത്തിലെ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. അതുകൊണ്ട് അഴിമതി എന്നൊന്നും നിങ്ങളുടെ ഈ ഭരണകാലത്തെ പറയാൻ വേണ്ടി പറ്റില്ല. കോർപ്പറേറ്റ് കൊള്ളയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങളുടെ ചോദ്യം, അദാനിയെ ഇപ്പോൾ പറയുന്നു, നേരത്തെ അംബാനിയാണല്ലോ പറഞ്ഞത്, അതിനു മുമ്പ് ടാറ്റയും ബിർളയുമാണല്ലോ പറഞ്ഞത് എന്നാണ്. ഇവിടെ വ്യവസായികളോ നിക്ഷേപങ്ങളോ വേണ്ട എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. താങ്കൾ പറഞ്ഞ പോലെയല്ല, കല്ലെറിഞ്ഞോടിക്കണമെന്നല്ല. 57 EMS ഗവൺമെൻറ് ബിർളയെ കേരളത്തിലേക്ക് കൊണ്ടുവരികയും മാവൂർ ഗോളിയോ റൈൻസ് തുറക്കുകയും ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തെറ്റായ ഒരു കാര്യമല്ല. ഈ വ്യവസ്ഥിതിക്കനുസരിച്ച് നിന്നുകൊണ്ട് രാജ്യത്ത് എല്ലാ മേഖലയും ഒരുപോലെ വളർത്താനേ കഴിയൂ എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടുണ്ട്. മറ്റ് ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് ഉള്ള കാഴ്ചപ്പാടുമുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം അനുസരിച്ച് മാത്രമേ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റൂ. കല്ലെറിഞ്ഞോടിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫേവറും പറ്റിയിട്ടില്ല. ഞങ്ങൾക്കെതിരെ ആക്ഷേപവുമില്ല. താങ്കൾ ആക്ഷേപം ഉന്നയിക്കുന്നുവെന്ന് മാത്രമാണ്. ഇവിടെ UDFൻ്റെ കാലത്ത് വിഴിഞ്ഞ പദ്ധതി വരുമ്പോൾ ആ പദ്ധതിയിൽ അദാനിക്ക് അനധികൃതമായി സമ്പത്തുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ആ കരാറിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിന് വിഴിഞ്ഞ പദ്ധതി ആവശ്യമാണ് എന്നതുകൊണ്ട് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, ആ പദ്ധതിയെ തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരത്തിനും ഞങ്ങളില്ല, പക്ഷേ ഈ വസ്തുത ജനങ്ങളോട് പറയും എന്ന് അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ താങ്കൾ തെളിവാണ് ചോദിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ നമുക്കറിയാം, അദാനിക്ക് വേണ്ടി മോദി ബംഗ്ലാദേശിൽ പോയി വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കരാറുണ്ടാക്കിയപ്പോൾ ആ കരാറ് ഞങ്ങൾ അയൽ സംസ്ഥാനങ്ങളെ സഹായിക്കുന്നു എന്ന പേരിൽ വൈദ്യുതി കരാറുണ്ടാക്കിയപ്പോൾ ആ കരാർ നിർവഹിക്കാനുള്ള ചുമതല അദാനിക്ക് കൊടുത്തു. അദാനി ആ ചുമതല നിർവഹിച്ചപ്പോൾ ബംഗ്ലാദേശ് 200 രൂപയ്ക്ക് കിട്ടേണ്ട കൽക്കരി 400 രൂപയ്ക്ക് വാങ്ങണം അദാനിയിൽ നിന്ന് എന്ന കരാറ് വേറെയും ഉണ്ടാക്കി. ആർക്ക്? അദാനിയെ സംരക്ഷിക്കാൻ വേണ്ടി. ഇതാർക്ക് വേണ്ടിയായിരുന്നു? പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ആയുധ വ്യാപാര കരാർ ഉണ്ടായപ്പോൾ
ഡിഫൻസ് ഡീൽ ഉണ്ടായപ്പോൾ ആ ഡീലിൽ ഇതുവരെ ഈ പറഞ്ഞ ഡിഫൻസ് രംഗത്ത് യാതൊരു പരിചയവുമില്ലാത്ത അദാനിക്കാണ് 90% കാര്യങ്ങളും ലഭിച്ചത് ഇന്ത്യയിൽ നമുക്കറിയാം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട് വലിയ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ലോകത്ത് തലയുയർത്തി നിൽക്കുന്ന സ്ഥാപനമാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ ഒഴിവാക്കിക്കൊണ്ട് അദാനിക്ക് വേണ്ടി ഇസ്രായേൽ പോയി ഈ ആയുധ ഇടപാട് നടത്തുകയും ഒരു പരിചയവുമില്ലാത്ത അദാനിക്ക് കാര്യങ്ങൾ നൽകുകയും ചെയ്തു ഇത് ഇതിനെന്ത് മറുപടിയാണ് നിങ്ങൾക്കുള്ളത് ഇങ്ങനെ ശ്രീലങ്കയിലെ കാര്യവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ആസ്ട്രേലിയയിൽ കൂടെ പോയി മോദിയോടൊപ്പം എത്ര തവണയാണ് അദാനി സഞ്ചരിച്ചത് അവിടെയെല്ലാം കരാറുകൾ ഉണ്ടാക്കപ്പെടുന്നു ആ കരാറുകളെല്ലാം അദാനിക്ക് വേണ്ടിയാണ് അതിനുവേണ്ടിയിട്ടുള്ള പണമെല്ലാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ് അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ ഈ രാജ്യത്തെ എയർപോർട്ടുകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം എയർപോർട്ട് വിൽക്കുമ്പോൾ ടെൻഡർ പങ്കെടുക്കുമ്പോൾ രണ്ടേ പങ്കെടുക്കാൻ വേണ്ടി പറ്റൂ എന്ന് നിങ്ങളുടെ നീതി ആയോഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് വെച്ച കാര്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അദാനിക്ക് വേണ്ടി എത്രയും വാങ്ങാം എന്ന നിയമം ഉണ്ടാക്കിക്കൊടുത്ത് മാറ്റം ഉണ്ടാക്കിക്കൊടുത്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അദാനിക്ക് എത്രയും വാങ്ങണമെന്നുള്ള താല്പര്യം എവിടെയാണുണ്ടായത് മാത്രവുമല്ല തിരുവനന്തപുരം എയർപോർട്ട് ഉൾപ്പെടെ വിൽപ്പന നടത്തുമ്പോൾ കേരളത്തിലെ സർക്കാർ ശക്തമായി പറഞ്ഞല്ലോ ഞങ്ങൾ നടത്താം ഇപ്പോൾ എങ്ങനെയാണോ നമ്മുടെ ഹിന്ദുസ്ഥാൻ പേപ്പർ മില്ല് നിങ്ങൾ അടച്ചുപൂട്ടി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അത് ഞങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് ഇന്ന് കേരളത്തിലും രാജ്യത്തുമുള്ള 10-ൽ പത്രങ്ങൾ അടിക്കുന്ന ഒരു ലാഭകരമായ പൊതുമേഖലാ സ്ഥാപനമാക്കി മാറ്റിയത് അതുപോലെ തിരുവനന്തപുരം എയർപോർട്ട് ഞങ്ങൾ വാങ്ങാം എന്ന് കേരളം പറഞ്ഞപ്പോൾ നിങ്ങളതിന് സമ്മതിച്ചില്ല നിങ്ങൾ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞു ഭൂമി ഉൾപ്പെടെ കേരളത്തിൻ്റെതാണ് അവിടെയും കാണേണ്ടത് എന്താണ് അവിടെയും അദാനിക്ക് ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു കാരണം വിമാനത്താവളം നടത്തി പരിചയം വേണമായിരുന്നു അദാനിക്ക് എന്ത് പരിചയമുള്ള ഒരു പരിചയവുമില്ല അതും നിങ്ങൾ മാറ്റിക്കൊടുത്തു മാറ്റിയിട്ടാണല്ലോ തിരുവനന്തപുരം എയർപോർട്ട് അദാനിക്ക് വെക്കുന്നത് എന്ത് പരിചയമെന്ന് ചോദിച്ചാലുണ്ട് എന്തുണ്ട് തെളിവ് എന്ന് ചോദിച്ചാലും ഉണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കാൻ അദാനിയുടെ വിമാനത്തിലാണ് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് എന്നത് ഈ രാജ്യം കണ്ടിട്ടുള്ളതാണ് തെരഞ്ഞെടുപ്പിനായി പറന്നുയർന്ന ഓരോ ജെറ്റുകളും നൽകിയത് അദാനിയാണ് എന്നതും ഈ രാജ്യം കണ്ടിട്ടുള്ളതാണ് പിന്നെ നമ്മൾ കാണേണ്ടത് ഇവിടെ ഓരോ മേഖലയിലും അദാനിക്ക് കിട്ടാത്തത് നിങ്ങൾ ഇ ഡി ഉപയോഗിച്ച് ജി വി കെ കമ്പനിക്ക് മുംബൈ എയർപോർട്ട് അവർ ടെൻഡറിൽ പിടിച്ചപ്പോൾ ആ കമ്പനിയിലേക്ക് ഇ ഡി അയച്ച് ഭീഷണിപ്പെടുത്തി അത് അദാനിക്ക് അവരെ കൊണ്ട് കൈമാറിക്കാനുള്ള നിയമപരമായ നിങ്ങളുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തിട്ടില്ലേ ഇങ്ങനെ ഏതെല്ലാം മേഖലകളിൽ ഞാനതിൻ്റെ മറ്റ് ഏറിയ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഈ അരുന്ധതറായി പറഞ്ഞതുപോലെ രണ്ടുപേർ വിൽക്കുകയും രണ്ടുപേർ വാങ്ങുകയുമാണ് ഇന്ത്യയെ അദാനിയും അംബാനിയും വാങ്ങുന്നു മോദിയും അമിത്ഷയും ഇവിടെ വിൽക്കുന്നു നിങ്ങൾ ചോദിച്ചല്ലോ ഇവിടെ 5 വലിയ ഭീമൻ കോടീശ്വരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ നിങ്ങൾക്ക് വളരാം എന്നതാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് തന്നെ നീതി ആയോഗിൻ്റെ ചെയർമാനായിട്ടുള്ള അമിതാഭ് കാന്ത് തന്നെ ഈ സൂചിപ്പിക്കുകയുണ്ടായല്ലോ നീതി ആയോഗിൻ്റെ ഭാഗമായി തന്നെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ ആ രീതിയിൽ അദാനിയെ മോദിയോടൊപ്പം വളർന്ന അദാനിയെ വളർത്തുക എന്നതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം ഇത്രമേൽ അമ്പരപ്പിക്കുന്ന വളർച്ച ലോകത്ത് ഏതെങ്കിലും കോർപ്പറേറ്റ് ഉണ്ടായിട്ടുണ്ടോ കഴിഞ്ഞ വർഷം ഓരോ ദിവസവും 1,600 കോടി രൂപ വെച്ചാണ് കോവിഡ് കാലത്ത് അദാനിയുടെ സമ്പത്ത് വളർന്നത് ഈ രാജ്യവും ലോകവും പട്ടിണിയിലേക്ക് തള്ളിമാറ്റപ്പെടുമ്പോൾ ഒരു ദിവസം 1,600 കോടി വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം അദാനിയുടെ സമ്പത്ത് വളർന്നത് എങ്ങനെയാണ് വളർന്നത് 5 വർഷത്തെ വളർച്ചയെടുത്ത് പരിശോധിച്ചാൽ 1,440% അദാനിയുടെ വളർച്ച എന്ന് പറയുന്നത് ഈ വളർച്ച എങ്ങനെയുണ്ടാക്കിയതാണ് നിങ്ങൾ അദാനിക്ക് വേണ്ടി ഈ രാജ്യം മുഴുവൻ നടത്തിയ വിട്ടുവീഴ്ച ഭാഗമായിട്ടാണ് ഞങ്ങൾ അംബാനിയുടെ കാര്യം വിട്ടിട്ടൊന്നുമില്ല അംബാനിയുടെ കാര്യത്തിൽ തന്നെയായിരുന്നു റാഫേൽ ഇടപാട് വന്നത് ഏറ്റവും കൂടിയ വിലക്ക് ഈ രാജ്യത്ത് ഒരിക്കലുമില്ലാത്ത രീതിയിൽ ഈ റാഫേൽ വിമാനം ലോകത്തിലെ ഏറ്റവും ഉയർന്ന വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് വന്നതും അത് നിർമ്മിക്കാനുള്ള കരാർ അംബാനി കൊടുത്തു നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് നിയമപരമായി അതിനെ എന്താണ് കോടതിയെയും ജനാധിപത്യത്തിലെ സംവിധാനങ്ങളെയും എല്ലാം ഉപയോഗപ്പെടുത്തി കൈകാര്യം ചെയ്യാം എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചില ഒഴിവൊഴിവുകൾ ചിലപ്പം കിട്ടിയേക്കാം അത് കോടതിയിൽ നിന്ന് കിട്ടിയേക്കാം പാർലമെൻറ്റിനകത്ത് ഒന്നും മിണ്ടാതെ അത് കിട്ടിയേക്കാം അതൊക്കെ ഉണ്ടാകും പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുണ്ട് ഇത് കാണുന്നവരോട് നിങ്ങൾ പശുവിനെ ഉമ്മ വെക്കൂ എന്ന് പറഞ്ഞ് ഈ വിഡ്ഢിത്തം പുലമ്പിയത് കൊണ്ട് എല്ലാവരും പശുവിൻ്റെ പുറകെ ഓടും എന്ന് കരുതരുത് ഈ രാജ്യത്ത് വിവേകമുള്ള ജനങ്ങൾ കൂടിയുണ്ട് ഇതൊക്കെ തിരിച്ചറിയാൻ അദാനിയുടെ ഈ വളർച്ച മോദിയുടെ വളർച്ചയാണ് എന്ന് തിരിച്ചറിയാൻ ശേഷിയുള്ള ജനങ്ങൾ ഈ നാട്ടിലുണ്ട് നിങ്ങൾ വർഗീയത ആളി കത്തിച്ചുകൊണ്ട് ഇതിന് മുഴുവൻ മറപിടിക്കാമെന്ന് കരുതരുത് ഇന്ത്യയിലെ ജനവിഭാഗത്തിനെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ അവസാനത്തെ തുള്ളി മണ്ണും അവസാനത്തെ തരി മണ്ണും കോർപ്പറേറ്റുകൾക്ക് അദാനിക്ക് പണയപ്പെടുത്തി
പുലർത്താനുള്ള നിങ്ങളുടെ നിലപാടിനെ തിരിച്ചറിയാൻ ഈ രാജ്യത്തിന് കഴിയും. അതിനാണ് നിങ്ങൾ വർഗീയതയെ ആളിക്കത്തിക്കുന്നത്, അതിനാണ് നിങ്ങൾ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ കാലത്തെ ഉൾപ്പെടെ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് അതിൽ വിമർശനമുണ്ട്, ഇതേ നയങ്ങൾ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട് എന്നതെല്ലാം വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഈ രാജ്യം നിങ്ങൾക്ക് നേരെ തന്നെ ശക്തമായി വിരൽ ചൂണ്ടണം എന്നതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതെ രാജപിതായർ, അതിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. ഈ കോർപ്പറേറ്റുകളെ വളർത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാര്യത്തായാലും അതിൻ്റെ ചുവട് പിടിച്ച് വന്ന ബി ജെ പി ആയാലും ഒരു തരത്തിൽ മത്സരമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. നിങ്ങളുടെ കാലത്ത് അംബാനിയെ അങ്ങേയറ്റം വളർത്തി, ഇപ്പോൾ ബി ജെ പി വന്നപ്പോൾ അദാനിയെ വളർത്തുന്നു. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി കോൺഗ്രസ് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, അത് എന്താണ് തെളിവെന്ന് ബി ജെ പി പ്രതിനിധി ചോദിക്കുന്നു എങ്കിൽ കൂടി വളരെ കൃത്യമായി രാജ്യത്ത് അതിൻ്റെ ചലിക്കുന്ന തെളിവുകൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇപ്പോൾ ബി ജെ പി പ്രതിനിധി ചോദിച്ചത് നരേന്ദ്രമോദിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു, പക്ഷേ നിങ്ങളുടെ നേതാവ് ആ സമയത്ത് സഭയിൽ ഉണ്ടായിരുന്നില്ല, മറുപടി കേൾക്കാൻ സഭയിൽ വരാത്ത രാഹുൽ ഗാന്ധി എന്നാണ് വിമർശിച്ചത്. പക്ഷേ അവിടുത്തെ ചില ദൃശ്യങ്ങളിൽ, പാർലമെന്റിൽ നിന്ന് വന്ന ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങൾ പ്രധാനമന്ത്രി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രതികരണം പറയാം. അല്ലല്ല സി, ഞാനിതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം ലോകം മുഴുവൻ കണ്ടതാണ്. ഈ ബി ജെ പിക്ക് ഒരു സൗകര്യമുണ്ട്, ഒരു ഇതുമില്ലാണ്ട് പച്ച കള്ളം പറയാനായിട്ട് ഒരു കുഴപ്പം, ഒരു ഉളുപ്പുമില്ല. അതിലൊന്നും ഒരു ഓഡിറ്റർ എന്ത് ഓഡിറ്റർ ആൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല എന്നുള്ള തൊലിക്കട്ടി ഉള്ളപ്പോൾ അവർക്ക് എന്തും വിളിച്ചു പറയാം. ആ സഭയിലെ സമ്മേളനവും അവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങളും അതിന് 78 മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗത്തിൽ നരേന്ദ്രമോദി പേടിച്ച് ഓടി ഒളിച്ച് അദാനി എന്നുള്ള വാക്ക് പോലും മിണ്ടാൻ കഴിയാതെ ഇരിക്കുന്ന ചിത്രമൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ഇച്ചിരിയൊക്കെ ഉളുപ്പ്, തൊലിക്കട്ടി കുറച്ചൊക്കെ കുറയുന്നത് ശ്രീകാന്ത് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്കൊന്ന് പറയാനുള്ളൂ. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തോട് ചോദിച്ചത് എന്ത് തെളിവെന്നാണ് ചോദിച്ചത്. ഞാൻ ചോദിക്കട്ടെ, 6 എയർപോർട്ടുകൾ രാജ്യത്തിൻ്റെ ഒരു ബിഡർക്ക് കൊടുത്തപ്പോൾ എത്ര നിയമങ്ങൾ നിങ്ങൾ മാറ്റിമറിച്ചു? നിങ്ങളിവിടെ പറഞ്ഞല്ലോ, നീതി ആയോഗും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് പോലും ഈ 6 എയർപോർട്ടുകൾ ഒരു ബിഡർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നല്ലേ? അവരുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ലേ? അവരതിനകത്ത് പറഞ്ഞ റിപ്പോർട്ടിനെ ഓവർലുക്ക് ചെയ്തുകൊണ്ടല്ലേ ഇത് കൊടുത്തത്? നിഷേധിക്കാൻ പറ്റുമോ? തെളിവുകളാണ്, ശ്രീകാന്തിനെ നിഷേധിക്കാവോ? 2, ഇതിൻ്റെ ഒരു ബിഡർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അവിടെ മോണോപ്പൊളി, അവരുടെ മോണോപ്പൊളി ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ, അതിനെ പ്രിവെൻ്റ് ചെയ്യുന്ന രീതിയിൽ വ്യവസ്ഥകൾ ഉണ്ടാവണം എന്നുള്ളത് നീതി ആയോഗ് പറഞ്ഞിരുന്നില്ലേ? അതിനകത്ത് ബിഡിംഗ് ഡോക്യുമെൻ്റിൽ ഉണ്ടായിരുന്നാണല്ലോ ബിഡറിന് ശേഷം, ബിഡിംഗ് കിട്ടിയതിന് ശേഷം അവരുടെ മോണോപ്പൊളി സ്റ്റേറ്റസ്, അതിൽ മോണോപ്പൊളി ഉണ്ടാക്കാൻ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രിവെൻഷന് വേണ്ടി വ്യവസ്ഥകളുണ്ടായിരുന്നു. ആ വ്യവസ്ഥകൾ മുഴുവൻ എടുത്ത് മാറ്റിയില്ലേ? മുൻപരിചയം വേണം എന്നാവശ്യപ്പെട്ട് നിയമങ്ങളുണ്ടായിരുന്നു, അത് മുഴുവൻ റദ്ദ് ചെയ്തില്ലേ? ഇതൊക്കെ നിയമലംഘനമല്ലാന്നെങ്കിൽ പിന്നെ മറ്റെന്താണ് ശ്രീകാന്ത്? ശ്രീകാന്ത് എന്ത് വിഡ്ഢിത്തരമാണ് ഇവിടെ നിന്ന് പുലമ്പുന്നത് എനിക്കറിയാൻ പാടില്ല. പിന്നെ കോടതിയുടെ കാര്യമാണ്, 4 ജഡ്ജിമാർക്ക് പുറത്തിറങ്ങി നിന്ന് ഈ ഗവൺമെൻറ് റോസ്റ്ററിൽ വരെ ഇടപെടുന്നു എന്ന് പറയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നൊരു കാലത്ത് ഇല്ലേ സുപ്രീം കോടതിയിൽ? ആ കോടതിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു, ഒരു സംശയമുണ്ട്. ഞാൻ ഉത്തരവാദിത്വം തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയിരുന്നു, മനസ്സിലായില്ലേ? അപ്പം പിന്നെ കോടതിയിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു അഴിമതി വിരുദ്ധ പോരാട്ടം നടത്താം എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. അത് കാലം മാറി വരട്ടെ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊരു മാറ്റം കാണുന്നുണ്ട്. ആ മാറ്റം എത്രത്തോളം മുന്നോട്ട് പോകും, ഈ കേസിലുൾപ്പെടെ കോടതിയുടെ നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കട്ടെ. പിന്നെ മറ്റൊരു തെളിവ്, ശ്രീലങ്കയിൽ ഇരിപ്പുണ്ടല്ലോ, 550 MW വിൻ പവറിൻ്റെ കോൺട്രാക്ട് കൊടുക്കാൻ വേണ്ടി നരേന്ദ്രമോദി അദാനിക്ക് കൊടുക്കണമെന്ന് നിർബന്ധിച്ചു എന്നുള്ളത് രാജപക്ഷെ തങ്ങൾ തന്നെ വിളിച്ച പറഞ്ഞു എന്നുള്ളത് അവിടുത്തെ ബോർഡ് ചെയർമാൻ പറഞ്ഞ പാർലമെൻ്ററി പാർട്ടി, ക്ഷമിക്കണം, പാർലമെൻ്ററി പാനലിന് മുമ്പ് പറഞ്ഞ രേഖകളിലെ. അതിനപ്പുറം ശ്രീലങ്കയിൽ ഈ രേഖ, ഇതിന് സംബന്ധിച്ച് മറ്റ് ബോർഡ് ചീഫിൻ്റെ ഉൾപ്പെടെയുള്ള രേഖകളുണ്ടല്ലോ, നിഷേധിക്കാൻ കഴിയുമോ ശ്രീകാന്തിന്? നിങ്ങൾ വെറുതെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകരുത്, മനസ്സിലല്ലേ? ഞാൻ പ്രധാനമന്ത്രിയെ അദാനിയുടെ സെയിൽസ് മാനേജർ എന്ന് വിളിച്ചതിനെ കുറിച്ചല്ല അല്ല പറയേണ്ടത്. അതും പറയും, അതിനപ്പുറവും പറയും. പ്രധാനമന്ത്രി കള്ളനാണെങ്കിൽ നിങ്ങൾ കള്ളനാണ് എന്ന് ഞങ്ങൾ പറയും. അതിന് ആർജവുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ മോത്തോക്കി പറഞ്ഞിട്ടുണ്ട്, ചൗക്കിദാർ ചോർ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കള്ളനെ കള്ള എന്ന് വിളിക്കാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. അതൊന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട, അതൊന്നും പഠിപ്പിക്കണ്ട.
അതൊക്കെ ഞങ്ങൾക്ക് എവിടെ വെച്ചും എന്താണ് എന്ന് നോക്കി മുഖത്ത് നോക്കി പറയാൻ ആർജവുമുള്ള പ്രതിപക്ഷമാണുള്ളത്. ആ പ്രതിപക്ഷം അത് പറയും. നിങ്ങൾ പറയേണ്ടത് ഇന്ത്യൻ പാർലമെൻറ്റിൽ അക്കമിട്ട് ചോദ്യങ്ങൾ ഇത് സംബന്ധിച്ച് ഉന്നയിച്ചിട്ട് അത് സംബന്ധിച്ച് മറുപടി പറയാത്തത്, നിങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ നിയമങ്ങളും ബൈപ്പാസ് ചെയ്തുകൊണ്ട് അദാനിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, നരേന്ദ്രമോദിയുടെ യാത്രകളിൽ എങ്ങനെയാണ് അദാനി വന്നത്? ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഒരു പക്ഷേ എന്നല്ല, നമുക്ക് ഉറപ്പിക്കാം, പണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുമ്പോൾ അതിനൊരു ട്രാൻസ്പെറൻസി ഉണ്ടായിരുന്നു, ഈ രാജ്യത്തെ മാധ്യമങ്ങളെ കൂടെ കൊണ്ടുപോകായിരുന്നു. ആ മാധ്യമങ്ങളെ കൂടെ കൊണ്ടുപോകാത്ത പോലും ഈ അദാനിക്ക് കോൺട്രാക്ട് ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അദാനിയിൽ മാത്രം തീരുന്നില്ല, അനിൽ അംബാനി എന്ന് പറയുന്ന ആൾക്ക് എന്ത് വൈദഗ്ധ്യം, എന്ത് സാമ്പത്തിക സ്റ്റെബിലിറ്റി, അയാൾ പൊളിഞ്ഞ് പാളീസായി ഒളിച്ചോടി പോകേണ്ട സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് റാഫേൽ വിമാനത്തിൻ്റെ കോൺട്രാക്ട് കൊടുക്കുന്നത് അല്ലേ, എച്ച് ഐ എല്ലിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്. നിങ്ങൾ ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വസ്തുതകളല്ലേ, ഇതിനേക്ക് നിങ്ങൾ രേഖാകൂലമുള്ള തെളിവ് കൊണ്ടാണോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നേതാക്കന്മാരെ ഓഡിറ്റ് ചെയ്തിട്ടുള്ളത്? അവരുടെ ശരീരഭാഷ ഉൾപ്പെടെയാണ്. ആ ശരീരഭാഷ ഉൾപ്പെടെ ഓഡിറ്റ് ചെയ്യുന്ന മാധ്യമങ്ങളും പൊതുസമൂഹവും ഉണ്ടായിരുന്നു. അങ്ങനെ ഓഡിറ്റ് ചെയ്താൽ ഈ ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയുടെ കണ്ണിലെ തീയും ഇതിന് മറുപടി പറഞ്ഞ നരേന്ദ്രമോദിയുടെ ഭയവിഹ്വലതയും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മനസ്സിലായി? അത് വളരെ വ്യക്തമാണ്. ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്, പ്രതിപക്ഷത്തിൻ്റെ കണ്ണിലെ തീയും ഭയവിഹ്വലരായി ഓടുന്ന നരേന്ദ്രമോദിയുടെ കണ്ണിലെ ഭയവുമാണ് ഇന്ന് രാജ്യത്തിൻ്റെ മുന്നിൽ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിൽക്കുന്ന സംസാരിക്കുന്ന തെളിവ്. ശ്രീകാന്ത്, ഈ കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം, പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഭയമില്ലെങ്കിൽ, നിങ്ങൾ അദാനിയുടെ സുഹൃത്തല്ല നിങ്ങൾ എന്നുണ്ടെങ്കിൽ, എന്തിനാണ് ഒരു തരത്തിൽ അന്വേഷണത്തെ ഭയക്കുന്നത്? നിങ്ങൾ പ്രതിപക്ഷത്തായിരുന്ന സമയത്താണ് 2G സ്പെക്ട്രം, അതുപോലെ കോമൺവെൽത്ത് അഴിമതി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി വരുന്നത്, കൽക്കരി കുംഭകോണം വരുന്നത് എല്ലാം ഈ സമയത്താണ്. അവിടെ പ്രതിപക്ഷത്തോടൊപ്പം മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ JPC അന്വേഷണം പാർലമെന്റിൽ ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഒരു JPC അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ എന്തിനാണ് ഓടി ഒളിക്കുന്നത്? മിനിമം പാർലമെന്റിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലേ? ഇവിടെ ഈ ശ്രീ സജീഷ് വലിയ പ്രഭാഷണം നടത്തിയിട്ടുണ്ടായി. അദ്ദേഹം ചോദിച്ചത് ഞങ്ങൾ എയർപോർട്ട് നടത്താൻ വേണ്ടിയിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന്. എയർപോർട്ട് അംബാനിക്ക് രാത്രി 12 മണിക്ക് പോയിട്ട് എടുത്തു കൊടുത്തതല്ല തിരുവനന്തപുരം എയർപോർട്ട്. സജീഷെ, അത് ടെൻഡർ വിളിച്ചിട്ടാണ്. നിങ്ങൾ വലിയ വീരവാദം വിളക്കി, നിങ്ങൾ ടെൻഡറില് നിക്കട്ടെ നിലമ നിങ്ങൾ എന്നാലും പറയാനുള്ള സമയം തരണം, പറയാനുള്ള സമയം. ഏറ്റവും അധികം കൂടുതൽ സമയം ഈ ചർച്ചയിൽ തന്നത് ശ്രീകാന്തിന് തന്നെയാണ് കൂടുതൽ സമയം തന്നത്. ഉന്നയിച്ച ആരോപണത്തിന് ഉത്തരം പറയട്ടെ സജീഷ്. താങ്കളുടെ സർക്കാർ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം ഒന്ന് ബസ് ഓടിക്കാൻ പഠിക്ക്, KSRTCനെ മര്യാദയ്ക്ക് ഓടിക്കാൻ പഠിക്ക്, എന്നിട്ട് മതി. ഇന്ന് ഹൈക്കോടതി പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങള് ആ KSRTCനെ പൂട്ടിക്കോളെന്ന് പറയുന്ന അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഏറ്റെടുക്കുന്ന സമയത്താണ് നിങ്ങൾ വിമാനം പറക്കാൻ വേണ്ടി നോക്കുന്നത്. നിങ്ങൾ ആദ്യം ബസ് KSRTC ബസ്. എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ ആവുന്നതെന്നുള്ള വളരെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട് താങ്കൾ പറഞ്ഞതിൽ. സജീഷ്, താങ്കൾക്ക് മറുപടി പറയാം. സജീഷ്, താങ്കൾക്ക് ഇടപെടാം. ശ്രീകാന്ത്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് എന്താണ്, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുന്ന നിലപാട് സ്വീകരിക്കരുത്. ഒന്ന്, തിരുവനന്തപുരം എയർപോർട്ടിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. അതിൽ രാജ്യത്ത് മുന്നോട്ട് വെച്ച ബിഡിനകത്ത് പങ്കെടുക്കണമെന്നുള്ള യോഗ്യത വിമാനത്താവളം നടത്തി പരിചയമെന്നുള്ളതാണ്. കേരളത്തിൽ കിയാലും സിയാലുമായിട്ട്, കണ്ണൂർ എയർപോർട്ടും കൊച്ചിൻ എയർപോർട്ടുമായിട്ട് 2 വിമാനത്താവളം നടത്തി പരിചയമുള്ള കേരളം, ആ കേരളമാണ് ടെൻഡറിലേക്ക് ബിഡിലേക്ക് വരുന്നത്. എന്നാൽ ഒരു വിമാനത്താവളം പോലും നടത്തി പരിചയമില്ലാത്ത അദാനി അപ്പുറത്ത് വരുന്നു. ഇതിന് മറുപടി പറയുമ്പോൾ നിങ്ങൾ KSRTC എന്ന് പറയുന്നത് സർക്കാർ അല്ല, KSRTC എന്ന് പറയുന്നത് ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇന്നോ ഇന്നലെയോ അല്ല രാജ്യത്ത്.
അല്ല ഞാൻ ഒറ്റ വാചകം പൂർത്തീകരിക്കട്ടെ. ഞാൻ കെ എസ് ആർ ടി സി എന്ന് പറഞ്ഞ് നിർത്തിയാണല്ലോ. കെ എസ് ആർ ടി സി എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്, അത് ഇന്നോ ഇന്നലെയോ നഷ്ടത്തിലായതല്ല. വലിയ പ്രതിസന്ധി ആ സ്ഥാപനത്തിനുണ്ട്. ആ സ്ഥാപനത്തെ കരകയറ്റാൻ ഈ ബജറ്റിൽ ഉൾപ്പെടെ 3000+ കോടി രൂപ കേരളത്തിലെ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നു. എല്ലാ സ്ഥാപനങ്ങളെയും ഒറ്റയടിക്ക് ഈ നഷ്ടത്തിലായതിനെയൊക്കെ ലാഭത്തിലാക്കുക എന്നുള്ളതും പ്രായോഗികമല്ല. പക്ഷേ അതിന്റെ സേവനം ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പൊ കേരളത്തിലില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? നിങ്ങൾ ഇതെല്ലാം വിൽക്കുകയാണ്. വിൽക്കാൻ ആരാണ് നിങ്ങളെ ചുമതലപ്പെടുത്തിയത്? ഇന്ത്യയെ വിൽക്കാൻ ആരാണ് നിങ്ങളെ ചുമതലപ്പെടുത്തിയത്? ആ വിൽക്കുമ്പോൾ പോലും മാനദണ്ഡം അദാനിക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ മാറ്റുന്നത്? അദാനിക്ക് ഏത് എയർപോർട്ട് നടത്തിയാണ് പരിചയമുള്ളത്? 6 എണ്ണം കൊടുക്കരുത് എന്ന് നീതി ആയോഗ് പറഞ്ഞിട്ടും നിങ്ങൾ എന്തേ 6-ലധികം എയർപോർട്ട് അദാനിക്ക് നൽകുന്നു? എന്തിന്റെ പേരിലാണ്? എന്തിനാണ് ഈ മാനദണ്ഡങ്ങൾ മാറ്റിയത് എന്നുള്ളതിന് ആദ്യം മറുപടി പറയും. ശ്രീകാന്ത്, ശ്രീകാന്ത് ഇപ്പോൾ ഉന്നയിച്ച സുപ്രധാനമായ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ചർച്ചയിൽ ആദ്യം തന്നെ ചോദിച്ചത് അദാനിയുമായി ഞങ്ങൾക്ക് എന്താണ് ബന്ധം, എന്ത് ഫേവർ ആണ് ഞങ്ങൾ അദാനിക്ക് ചെയ്തു കൊടുത്തത്? ഇവിടുത്തെ രാജ്യത്തെ 6 എയർപോർട്ടുകളുടെ കാര്യം, പ്രത്യേകിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ കാര്യം കൂടിയാണ് എസ് കെ സജീഷ് പരാമർശിച്ചു പോയത്. താങ്കൾ മറുപടി പറയൂ. എസ് കെ സജീഷ് പറഞ്ഞു ഇവിടെ സർക്കാർ അതിലെ ടെൻഡറില് പങ്കെടുത്തു, സർക്കാരിന് കോമ്പീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, അവസാനം ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി തള്ളിയല്ലോ. അതിൽ ഒരു തരത്തിലുള്ള നിയമവിരുദ്ധ ആയിട്ടുള്ള ഒരു കാര്യമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ കേരള സർക്കാർ, പിണറായി സർക്കാർ, സി പി എം, ഇവിടത്തെ സജീഷ് ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരുണ്ടല്ലോ, അവർക്കത് ചോദ്യം ചെയ്യായിരുന്നു. ടെൻഡർ പങ്കെടുത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കതിന് ചോദ്യം ചെയ്യായിരുന്നു. ചോദ്യം ചെയ്തത് പോലും അംഗീകരിച്ചില്ല കോടതി. അപ്പൊ വളരെ സുതാര്യമായിട്ടാണ് ഈ തിരുവനന്തപുരം എയർപോർട്ടും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ യാതൊരു നിയമവിരുദ്ധമായിട്ടുള്ള സംസ്ഥാന സർക്കാരിന് വിമാനത്താവള നടത്തിപ്പിൽ പരിചയമില്ല എന്ന് നിങ്ങൾ പറയുമോ? നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? സിയാലും കിയാലും നടത്തി പരിചയമുള്ളവരാണ്, അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ പരിചയമില്ല എന്ന് അങ്ങനെ പറയാൻ കഴിയും? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. കെ എസ് ആർ ടി സി 50 വർഷമായിട്ട് ഓടുന്നുണ്ട്, അത് നിത്യവും നഷ്ടത്തിലാണ്. അതിന്റെ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അനുഭവം ഉണ്ടായിട്ട് എന്താ കാര്യം? അനുഭവം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പൊ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല. അതിനുള്ള രാഷ്ട്രീയ മറുപടി എസ് കെ സജീഷ് പറഞ്ഞു കഴിഞ്ഞു. ശ്രീകാന്ത്, ഞാൻ ഈ ചർച്ചയിൽ അവസാനം താങ്കളിലേക്ക് വന്നപ്പോൾ ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്. യു പി എ ഭരിക്കുന്ന ഒറ്റ സംശയം, അതായത് ലോകത്തിന്ന് സ്വന്തമായി വിമാനമില്ലാത്ത ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് എയർ ഇന്ത്യ ഉണ്ടായിരുന്നു. ആ എയർ ഇന്ത്യ നടത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ, കെടുകാര്യസ്ഥത കൊണ്ടാണോ, എന്തിനാണ് നിങ്ങൾ വിറ്റത് എന്നതുകൂടി പറയേ. ഇവിടെ റോട്ടിലോടുന്ന ബസ്സൊക്കെ ഒഴിവാക്കും. നിങ്ങൾ നമ്മൾ എയർപോർട്ടിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്, എയർ ഇന്ത്യ എന്തിനാണ്? ഇന്ന് ലോകത്തിന്റെ മുന്നിൽ വിമാനമില്ലാത്ത ഒരേ ഒരു രാജ്യം ഇന്ത്യ എന്തിനാണ്? ദരിദ്ര രാജ്യങ്ങൾക്ക് പോലും സ്വന്തമായി വിമാനമുണ്ട്. എന്തേ ഇന്ത്യക്ക് ഇല്ലാതായി പോയി? ഇന്ത്യക്ക് എയർപോർട്ടും ഇല്ല, വിമാനവും ഇല്ല. എല്ലാം ഇങ്ങനെ വിൽക്കാൻ നിങ്ങൾ ആരാ ചുമതലപ്പെടുത്തിയത്? നിങ്ങൾ അത് പറയൂ. നിങ്ങൾ വലിയ ദേശസ്നേഹം, നിങ്ങൾ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എല്ലാം വലിയ ദേശസ്നേഹം പുലർത്തുന്നവരാണ്. താങ്കൾ ഇതിന് മറുപടി പറയൂ. ദേശസ്നേഹം പുലർത്തുന്നത് കൊണ്ട് എന്നും നഷ്ടത്തിൽ ക്ക് 3000 കോടി രൂപ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞു. സജീഷെ, നിങ്ങളുടെ എ കെ ജി സെന്റർ നല്ലല്ലോ കെ എസ് ആർ ടി സിയുടെ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് 3000 കോടി എടുത്തു കൊടുത്തിട്ടുള്ളത്. ഞാനും നിങ്ങളും കൊടുക്കുന്ന ആ ടാക്സ് പണം കിട്ടുന്നത് ഓടിക്കാൻ കഴിയാതെ, അത് ലാഭത്തിൽ പോകട്ടെ, അത് ഓടിച്ചു പോകാൻ പോലും കഴിയാതെ ദുർഭരണം കൊണ്ട്, മിസ്മാനേജ്മെന്റ് കൊണ്ട് പൊതുജനങ്ങൾ 3000 കോടി രൂപ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ശരി, ശ്രീകാന്ത് ഈ ചർച്ചയിൽ അല്പസമയം മുമ്പ് ശ്രീകാന്ത് ഉന്നയിച്ച വലിയൊരു ആരോപണമായിരുന്നു രാഹുൽ ഗാന്ധി. ഈ മോദി മറുപടി പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നു. ഈ ദൃശ്യങ്ങൾ നോക്കൂ, നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന ദൃശ്യങ്ങൾ നോക്കൂ. വളരെ കൃത്യമായി നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുണ്ട്. ഇങ്ങനെ എങ്ങനെയാണ് കള്ളം പറയാൻ പറ്റുന്നത് നിങ്ങൾക്ക്? ഇത്തരത്തിലല്ലേ നിങ്ങൾ എടുക്കുന്ന ഓരോ സമീപനത്തിലും ഇത്തരം കള്ളങ്ങൾ ഒളിഞ്ഞിരിക്കുകയല്ലേ? ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞാൽ മതി. യു പി എയുടെ ഭരണകാലത്ത് ജെ പി സി അന്വേഷണം ആവശ്യപ്പെട്ട് ആ സർക്കാർ പല കാര്യങ്ങളെ കുറിച്ച് ജെ പി സി അന്വേഷണം പ്രഖ്യാപിച്ചു. അത്തരത്തിൽ ജെ പി സി അന്വേഷണം നടത്തി. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ പാർലമെന്റിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പ്രതിപക്ഷം ജെ പി സി അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അതിന് തയ്യാറാകാത്തത്?
നിങ്ങൾ മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? സമയം തരണം, ഞങ്ങൾക്കൊരു ഭയമില്ല. ഇതേപോലെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുള്ള ഇതിനു മുമ്പത്തെ ഒരു കേസ് ഉണ്ടല്ലോ, റഫേൽ ഇടപാട്. നേരത്തെ പറഞ്ഞു സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ റഫേലിൽ ഉണ്ടായിരുന്നു. ആ റഫേൽ ഇടപാട് ജെ പി സി വേണമെന്ന് പറഞ്ഞ് കുറെ കാലം റഫേലിന്റെ പിന്നാലെ നടന്നു. അവസാനം സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. സുപ്രീം കോടതി എന്താ പറഞ്ഞ്? അതിൽ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് സർക്കാരിനെതിരായിട്ട് നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് അതിനെ ആ കേസിനെ തള്ളുകളെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ പ്രതിപക്ഷം ഒച്ചപ്പാടുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിന് അംഗീകരിച്ചു കൊടുക്കണം. എന്താ അതിൽ കാര്യമുണ്ടോ? അതിൽ വസ്തുതയുണ്ടോ? ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തും. ഒരു ഭയവും ഞങ്ങൾക്കില്ല. ഈ സർക്കാർ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുന്ന സമയത്ത് അത് സർക്കാർ എന്ന നിലക്ക് സർക്കാരിന്റെ വകുപ്പ് കമ്പനീസ് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, കുറ്റമുണ്ട്, നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമുണ്ട് എന്ന് കണ്ടാൽ നടപടിയെടുക്കും. അതിനൊരു മടിയുമില്ല. നേരത്തെ അംബാനിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിൽ അംബാനി കമ്പനിക്കെതിരായിട്ട് 10,000 കോടി രൂപയുടെ പിഴ ചുമത്തിയത് ബി ജെ പി സർക്കാരാണ്. അതുകൊണ്ട് അംബാനി ആയാലും അദാനി ആയാലും ടാറ്റ ആയാലും ബിർള ആയാലും നിങ്ങൾ അംബാനിയെ അക്കാലത്ത് ശിക്ഷിച്ചു, ഇപ്പോൾ അദാനിയെ നിങ്ങൾ വളർത്തുന്നു. അതാണ് അതിന്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. താങ്കൾ പറയുന്നത് കോടതികളുടെ കാര്യമാണ്. കോടതികളുടെ കാര്യത്തിലേക്ക് തന്നെയാണ് ഈ ചർച്ച എത്തേണ്ടത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ആ വിഷയത്തിലേക്ക് തന്നെ തിരികെ എത്താം. ന്യൂസ് ആൻഡ് വ്യൂസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ശ്രീ എസ് കെ സജീഷ്, ഇന്ന് നമ്മൾ ചർച്ചയിൽ ആദ്യം ഉന്നയിച്ച ചോദ്യം കോടതി അദാനിയെ കൊടുക്കുമോ എന്നുള്ളതായിരുന്നു. ഇന്ന് കോടതി ഈ ഓഹരി തകർച്ചയിൽ ഇടപെടലുമായി സുപ്രീം കോടതി രംഗത്തെത്തി. ഇന്ത്യൻ നിക്ഷേപകർക്കുണ്ടായ ഭീമമായ നഷ്ടത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. സെബിയോട് തിങ്കളാഴ്ച ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ സെബി ഇക്കാര്യത്തിൽ പറഞ്ഞു ഇത്തരത്തിൽ അദാനിയുടെ ഓഹരി ഇത്തരത്തിൽ ഈ ഓഹരി തട്ടിപ്പ് കൊണ്ട്, തട്ടിപ്പെന്ന വാക്ക് അവരുപയോഗിക്കുന്നില്ല, പക്ഷേ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കോ ഓഹരി വിപണിയിലോ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്നും അദാനിയുടെ ഓഹരികൾ കുത്തനെ ഇടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ബാധിക്കുന്നത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയാണ്, നമ്മുടെ ഇവിടുത്തെ ഓരോ പൗരനെയുമാണ്. ഈ ഗൗരവം കോടതി കൈക്കൊള്ളുമോ, അത്തരത്തിൽ ഗൗരവത്തിൽ എടുക്കുമോ കോടതി എന്നുള്ളതാണ് വലിയ ചോദ്യം. കാരണം ജുഡീഷ്യറി പോലും കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു ഭരണ സംവിധാനം രാജ്യത്ത് നിലനിൽക്കുമ്പോൾ സെബി വളരെ കൃത്യമായ റിപ്പോർട്ട് നൽകുകയും കോടതിയിൽ നിന്ന് അനുകൂല നീതി, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷ പുലർത്തണോ? അല്ല, അതിൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ വേഗത്തിൽ പറയാം. ഒന്ന്, സെബിയെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ കൃത്യമായി കോളനി ക്യാപിറ്റലിസ്റ്റെ കുറിച്ച് പറയണം. ഇന്ന് ലോകത്താകെ സമ്പത്ത് കോർപ്പറേറ്റുകളും വലതുപക്ഷ ഭരണ നേതൃത്വവും വീതിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? ഒന്ന് കോർപ്പറേറ്റുകൾ, രണ്ട് വലതുപക്ഷ ഭരണ നേതൃത്വം, മൂന്ന് ഉദ്യോഗസ്ഥ വൃന്ദം. ഇത് മൂന്നും ചേർന്നുകൊണ്ടാണ്. ഈ ഉദ്യോഗസ്ഥ വൃന്ദമാണ് കോർപ്പറേറ്റുകൾക്ക് നാടിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള നിയമപരമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, അതിനുള്ള തണലൊരുക്കി കൊടുക്കുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. ഇവർ മൂന്ന് പേരും ചേർന്നാണ് വീതിച്ചെടുക്കുന്നത് എന്നതിൻ്റെ ലോകത്തിലെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ സെബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കൂട്ടിലടച്ച തത്തകളോ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, വർത്തമാനം പറയുന്ന തത്തകളോ ആയി മാറിയിരിക്കുന്നു എന്നത് ഒരു വശത്ത് കാണേണ്ടതുണ്ട്. രണ്ടാമത്തേത്, ഇവിടെ നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി കുറേയേറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഒന്ന്, ലോകത്തിലെ മൂന്നാമത്തെ കോടീശ്വരനായി അദാനി വളർന്നു, ഏഷ്യയിലെ ഒന്നാമത്തെ കോടീശ്വരനായി, ഇന്ത്യയിലെ ഒന്നാമത്തെ കോടീശ്വരനുമായി. അപ്പോൾ ഒന്നാമത്തെ കോടീശ്വരനോട് എത്ര നികുതി കിട്ടും സുഹൃത്തെ? എന്തേ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയിലെ ഒന്നാമത്തെ കോടീശ്വരനാണോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്നത്? നികുതി അടയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, ആദ്യത്തെ ഏറ്റവും വലിയ നികുതിദായകരുടെ 15 പേരുടെ പട്ടിക എടുത്താൽ ആ പട്ടികയിൽ പോലും അദാനിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് സമ്പത്ത് കൊള്ളയടിക്കാൻ മാത്രമല്ല ഇന്ത്യയിൽ നികുതി അടയ്ക്കുന്നതിൽ പോലും വീഴ്ച നൽകിയല്ലേ ഇവർ? ഇതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇവിടെ LIC ഉൾപ്പെടെയുള്ള കമ്പനികൾ എന്തുകൊണ്ട് ഈ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ട ഘട്ടത്തിൽ 300 കോടി അധികമായി കൊണ്ടുപോയി നിക്ഷേപിച്ചു? മറുപടി പറയേണ്ടത് വരല്ലേ? പൊതുമേഖലാ സ്ഥാപനമല്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നെടുത്ത കടം ആ കടം ഈ രാജ്യത്തിൻ്റെതാണ്. എൽ ഐ സിക്ക് വന്ന നഷ്ടം ഏതാണ്ട് 30,000 കോടിയിലധികമാണ്. ഈ നാടിൻ്റെ പണമല്ലേ, ആ നാടിൻ്റെ പണം കൊണ്ടുപോയിട്ടല്ലേ നിക്ഷേപിച്ചത്? കാഴ്ചക്കാരായിരുന്നോ ഈ രാജ്യത്ത് ഭരിക്കുന്നവർ? ഒരു കമ്പനിയിലേക്കാണോ ഈ നിക്ഷേപമാകെ നടത്തേണ്ടത്? ഇതെല്ലാം വലിയ ചോദ്യമല്ലേ? എന്നിട്ട് ഇതിനെല്ലാം പറയുമ്പോൾ പൊതുമേഖലാ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇപ്പോൾ ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു. നഷ്ടത്തിലായിരുന്നു പലതും, ഇപ്പോൾ 368 കോടി രൂപയുടെ ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു. ആ ലാഭത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ വിറ്ററിഞ്ഞു പോകുന്ന സ്ഥാപനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അതാണല്ലോ ഹിന്ദുസ്ഥാൻ പേപ്പർ മിൽസ്, ഇപ്പോൾ കേരള പേപ്പർ മിൽസായി. അത് ഇന്ന് ഇന്ത്യയിലെ 11 പത്രങ്ങൾക്കടിക്കാൻ പത്രക്കടലാസ് വിതരണം ചെയ്യുന്ന കമ്പനിയായി, പൊതുമേഖലാ സ്ഥാപനമായി കേരളത്തിൻ്റെതായി മാറി. എന്തിനാണ് നിങ്ങൾ വിറ്റത്? ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോന്നും വിറ്റത്. പിന്നെ അഭിമാനബോധം അല്പമുണ്ടെങ്കിൽ മറുപടി പറയണം. എന്തുകൊണ്ടാണ് ഇന്ത്യക്കൊരു എയർലൈൻ ഇല്ലാതെ പോയത്? എയർ ഇന്ത്യ എന്ന പേര് കേൾക്കുമ്പോൾ ഇന്ത്യക്കാരൻ അഭിമാനമില്ലായിരുന്നോ? അത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ടാറ്റയുടെ കയ്യിലായിരുന്നെങ്കിൽ ആ ടാറ്റയ്ക്ക് തിരിച്ച് കൈമാറിയിരിക്കുന്നു. നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി ഈ രാജ്യത്തെ ഇങ്ങനെ വിൽക്കാൻ? അതല്ലേ ചോദിക്കേണ്ടത്. ഇനി ഈ നാട്ടിലെ ഒരു ചെറുപ്പക്കാർക്ക് എവിടെയെങ്കിലും ജോലി ലഭിക്കുമോ? എയർ ഇന്ത്യ, എയർപോർട്ട്, സീപോർട്ട്, റെയിൽവേ, ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇന്ത്യ മുഴുവൻ വിറ്റുകഴിഞ്ഞാൽ ഈ അദാനിയും അംബാനിയുമാണോ ഇനി ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി നൽകാൻ വേണ്ടി പോകുന്നത്? ഈ രാജ്യത്തെ നിങ്ങൾ എവിടെ കൊണ്ടുവന്ന് എത്തിക്കും? അതിനല്ലേ നിങ്ങൾ മറുപടി പറയേണ്ടത്. പാർലമെന്റിൽ മഹാമൗനിയായി നിന്നാലെന്നും ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് കരുതേണ്ട. നിങ്ങളുടെ മോദിയുടെ മൗനമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുറ്റസമ്മതമാണ്, കുറ്റസമ്മതമാണ്. ഉറ്റ തോഴന് വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തതിൻ്റെ കുറ്റസമ്മതം, അതിൻ്റെ കൂട്ടുപ്രതിയായി നിന്നതിൻ്റെ കുറ്റസമ്മതമാണ് പാർലമെന്റ് മുന്നിൽ മൗനിയായി നിൽക്കേണ്ടി വരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഈ ജനം, ഈ നാട് കാണേണ്ടി വരുന്നത്. മൗനി ബാബ എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രകടനം എന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. ശ്രീ രാജു പി നായർ, അങ്ങയിലേക്ക് വന്നാൽ ഇപ്പോൾ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസ് കൃത്യമായി ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പാർലമെന്റിൽ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ ജെ പി സി അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക്, അതിൻ്റെ സാർത്ഥകതയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? അല്ല, ഇത് ജെ പി സി അന്വേഷണം തീരുമാനിക്കേണ്ടത് സ്വാഭാവികമായിട്ടും. ആ അന്വേഷണത്തിൽ നിന്നെല്ലാം ഒളിച്ചോടുന്ന സർക്കാർ അത് ചെയ്യും എന്നെത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ഞാനേ അത് നമ്മൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആവശ്യമാണ്. മാന്യതയും ഒളിക്കാനും ഇല്ലാത്ത സർക്കാരാണെങ്കിൽ അത് പ്രഖ്യാപിക്കും. ഇവിടെ സൂചിപ്പിച്ച പോലെ 2G കേസിൽ വന്നപ്പോഴത്തേക്ക് ജെ പി സി അന്വേഷണം പ്രഖ്യാപിച്ചായിരുന്നു പി സി ചാക്കോയുടെ ചെയർമാൻ, മനസ്സിലായില്ലേ? അതങ്ങനെ ഒളിക്കാനില്ലാത്ത സർക്കാരുകൾക്ക് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ രാജു പി നായർ, അപ്പോഴും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ജെ പി സിയുടെ അന്വേഷണ പരിധിയിൽ വന്നില്ല എന്നത് ഒരു പോരായ്മ തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങളുടെ കാലത്ത് ജെ പി സി അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള ഒരു സന്മനസ് നിങ്ങൾ കാണിച്ചു. ശ്രീകാന്ത്, ഇതാണ് മുൻ സർക്കാരിന്റെ അനുഭവം എന്ന് പറയുന്നത്. വലിയ കുംഭകോണങ്ങളും അഴിമതികളും വന്നു, പേരിനൊരു ജെ പി സി അന്വേഷണം, അതെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ അതിന് തയ്യാറാകാൻ കഴിയാത്തത്? നീലിമ, ഒരു മിനിറ്റ് തരണം. ഒരു മിനിറ്റ് ഇല്ല. ശ്രീ രാജു പി നായർ, ഈ ചർച്ച വൈൻഡ് അപ്പ് ചെയ്യേണ്ടതുണ്ട്. ബിജെപി പ്രതിനിധിയിലേക്ക് കൂടി പോയ ശേഷം ഈ ചർച്ച വൈൻഡ് അപ്പ് ചെയ്യാം. ഈ കഴമ്പുണ്ടെങ്കിൽ ഏത് അന്വേഷണവും നടത്തും. ഇത് ഒരു കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം സർക്കാർ നടത്തിക്കൊണ്ട് വരികയാണ്. കഴമ്പുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. നേരത്തെ രാജു പി നായർ വലിയ മാലാക ചമയം വേണ്ടി നോക്കിയിട്ടുണ്ട്. രാജു പി നായർ ഇതിനൊരു മറുപടി പറയണം. നിങ്ങളുടെ നേതാവ് അശോക് ഗെഹ്ലോട്ട് ഈ അദാനിയുമായിട്ട് ചങ്ങാത്തത്തിൽ ഏർപ്പെട്ടെന്ന് മാത്രമല്ല, ഈ ഫോട്ടോയിൽ പറയുന്ന, ഈ വാർത്തയിൽ പറയുന്നത് അദാനിയെ ബായി എന്ന് വിളിച്ചു എന്ന്. നരേന്ദ്രമോദി ഇങ്ങനെ അദാനിയെ ബായി എന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞതായിട്ട് എവിടെയും കണ്ടില്ല. ആകെയുള്ള ഒരു കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയാണ് അദാനിയെ ബായി റഫേലിന്റെ കാര്യത്തിൽ നടത്തിയ നിങ്ങൾ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഒക്കെ എന്താക്കി,
ചൗക്കിദാർ ചോർഹേ എന്ന് പറഞ്ഞു, പ്രധാനമന്ത്രിയെ കള്ളനെന്ന് വിശേഷിപ്പിച്ചു. ആ കള്ളനെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതിനേക്കാൾ മുമ്പത്തെ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതലാക്കിയിട്ട് ചൗക്കിദാർ ശരിയായിട്ടുള്ളതാണ്, ചൗക്കിദാർ ജോർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രധാനമന്ത്രിക്ക് കിരീടം അണിയിച്ചു കൊടുത്തു. ഈ ഭാരതത്തിലെ ജനങ്ങൾ ആ ആക്ഷേപം ഉന്നയിച്ച കോൺഗ്രസ്സുകാർക്ക് കൈവഴങ്ങ് വെച്ചു കൊടുത്ത ചരിത്രം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് വല്ലാതെ അങ്ങ് പുകവര ഒന്നും സൃഷ്ടിക്കണ്ട. അദാനിയുടെ വിവാദത്തിൽ ഏതെങ്കിലും തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തെ കൊള്ളയടിക്കുകയാണ്, ഈ രാജ്യത്തെ പൂർണ്ണമായി വിൽക്കുകയാണ്. അവിടെ പിന്നെ കളവിന്റെ പ്രശ്നമില്ലല്ലോ, തൂക്കി വിൽക്കുന്നതിൻ്റെ ഇടയിൽ ഈ രാജ്യത്തെ മൊത്തത്തിൽ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കക്കുന്നത്? ആ വിൽപ്പനയുടെ മുഴുവൻ പങ്കും നിങ്ങളല്ലേ പറ്റുന്നത്? അതുപയോഗിച്ചല്ലേ ജനാധിപത്യത്തെ നിങ്ങൾ അട്ടിമറിക്കുന്നത്? ജുഡീഷ്യറിയെ പോലും അട്ടിമറിക്കാൻ വേണ്ടി ശരി. സമയപരിമിതി മൂലം ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. രാജ്യത്തെ സമ്പദ്ഘടനയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയ അദാനിയുടെ ഓഹരി അട്ടിമറി തെളിവ് സഹിതം പുറത്തു വന്നിട്ടും അതിൽ ഒരു അന്വേഷണമില്ല, അതിലൊരു ഉത്തരമില്ല. ഈ വിഷയമാണ് ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസ് സജീവമായി ചർച്ച ചെയ്തത്.